കോവിഡ് മഹാമാരിയുടെ രണ്ടാം തരംഗത്തിൽ നാടിനെ കൈത്താങ്ങാകുകയാണ് യുവനേതാവായ സുഹൈൽ അൻസാരി. കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ സുഹൈൽ മികച്ച പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധ നേടുകയാണ്. കൊല്ലം ജില്ലയിലെ കുന്നത്തൂരിലെ സേവന പ്രവർത്തനങ്ങളിൽ സുഹൈൽ സജീവമാണ്. കുന്നത്തൂരിലെ വിവിധ പഞ്ചായത്തുകളിലെ കോവിഡ് രോഗികൾക്ക് പൾസോക്സിമീറ്ററുകൾ വിതരണം ചെയ്യുന്ന തിരക്കിലാണ് ഈ ചെറുപ്പക്കാരൻ. ചലഞ്ചിലൂടെ സമാഹരിച്ച 50-ലധികം പൾസോക്സിമീറ്ററുകളാണ് സുഹൈൽ അൻസാരി കോവിഡ് രോഗികൾക്കും വാർഡ് മെമ്പർമാർക്കും കൈമാറിയിരിക്കുന്നത്. കോവിഡിന്റെ ഒന്നാം തരംഗത്തിലും സുഹൈൽ സേവന രംഗത്ത് സജീവമായിരുന്നു. 1000 വീടുകളിൽ കാൽനടയായെത്തി സാനിറ്റൈസറും മാസ്കും എത്തിച്ചാണ് ഈ യുവനേതാവ് മാതൃകയായത്. നിർധനരായ വിദ്യാർത്ഥികൾക്ക് ഡിജിറ്റൽ പഠനോപകരണങ്ങൾ നൽകുന്ന കുന്നത്തൂരിന് ഒരു ഡിജിറ്റൽ സിഗ്നേച്ചർ എന്ന പദ്ധതിക്കും സുഹൈൽ തുടക്കം കുറിച്ചിരുന്നു. പിന്നീട് ഈ പദ്ധതി അടുത്ത താലൂക്കുകളിലേക്കും വ്യാപിപ്പിച്ചു. 50-ലേറെ ടെലിവിഷനുകളും ടാബുകളും മൊബൈൽ ഫോണുകളുമാണ് സുഹൈലിന്റെ ഇടപെടലിലൂടെ നിർധനരായ കുട്ടികൾക്ക് ലഭിച്ചത്. കോവിഡിൽ വിറങ്ങലിച്ച നാടിന് കൈത്താങ്ങാക്കുകയാണ് സുഹൈലിന്റെ സേവന പ്രവർത്തനങ്ങൾ. കോവിഡിന്റെ രണ്ടാം വരവ് ലോകത്തേറെ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. നമ്മുടെ കൊച്ചു കേരളത്തിലും അതിന്റെ അലയൊലികൾ ഇതുവരെ അടങ്ങിയിട്ടില്ല. യാതൊരു ലക്ഷണങ്ങളുമില്ലാതെ കോവിഡിന് ആരോഗ്യവാനായ ചെറുപ്പക്കാരുൾപ്പെടെ കീഴടങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോഴാണ് ഒരു ആശയം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. പൾസ് ഓക്സിമീറ്റർ, ഓക്സിജന്റെയും ഹാർട്ട് ബീറ്റിൻ്റെയും അളവ് കൃത്യമായി അളക്കുവാൻ വേണ്ടി ഒരു ഉപകരണം, അത് സാധാരണക്കാരൻ്റെ കരങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ കോവിഡിൻ്റെ കാലത്ത് പാർട്ടി മറന്നുകൊണ്ട് രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് എൻ്റെ പഞ്ചായത്തിൽ ആദ്യം മുഴുവൻ വാർഡ് മെമ്പർമാർക്കും പൾസ് ഓക്സിമീറ്റർ എത്തിക്കാനും അതിനുശേഷം സമീപ പഞ്ചായത്തുകളിലേക്കും ആവശ്യക്കാരെ കണ്ടെത്തി ക്ലബുകൾ ഉൾപ്പെടെയുള്ളവർക്ക് എത്തിക്കാനുമുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ലോക്ക്ഡൌൺ സമയത്ത് പ്രവേശനോത്സവം ഉൾപ്പെടെ മുടങ്ങിയ സമയത്ത് ഓൺലൈനായി പഠിക്കാൻ കുട്ടികൾക്ക് സൗകര്യമില്ലാതിരുന്ന കുട്ടികൾക്ക് കയ്യിലേക്ക് 25 ടിവികൾ കൊണ്ടെത്തിക്കുവാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സാധാരണക്കാരന്റെ ഇടയിലേക്ക് മാസ്കും സാനിറ്റൈസറുമായി സ്നേഹസ്പർശം എന്ന പരിപാടി, കരുതലിന്റെ കരസ്പർശം എന്ന പരിപാടി, അങ്ങനെ ഈ ലോക്ക്ഡൌൺ കാലത്ത് സാധാരണക്കാരന്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനുള്ള സജീവമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷ്യകിറ്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സാധാരണക്കാരന് അന്നത്തിനു വേണ്ടിയുള്ള ശ്രമം, അന്നമകലെയല്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് എന്ന ഒരു ക്യാമ്പയിൻ തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സജീവമായ പിന്തുണ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ എല്ലാ കോണിൽ നിന്നും എല്ലാവരും വലിയ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള പിന്തുണകൾ ഉണ്ടാകണം. നന്മയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് തീരുമാനം.